ബാക്ക് ടു അർപി സ്ലൈസ് ഓഫ് ലൈഫ്. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യാറില്ല, കാരണം എനിക്ക് എക്സാമിൻ്റെ തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാൻ ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ റാണിപുരം പോയതിൻ്റെ ഒരു അടിപൊളി വീഡിയോസാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസ് മുഴുവനായി കാണാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കാറിലാണ് പോയിരുന്നത്, രാവിലെയാണ് യാത്ര. 1.5 മണിക്കൂർ ബോവിക്കാനത്ത് നിന്ന് 1.5 മണിക്കൂറുണ്ട്. അപ്പോൾ ഇതെൻ്റെ ചേച്ചിയാണ്, ചേച്ചിയുടെ മോനും. നമ്മൾ ഒരു 5 പേരാണ് റാണിപുരം യാത്ര. എൻ്റെ കസിൻ അബി, അബിയുടെ അമ്മ രമ്യ ചേച്ചി, പിന്നെ എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും ആയിരുന്നു. നമ്മൾ ഒരുമിച്ചായിരുന്നു പോയിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. രാവിലത്തെ കാഴ്ചയാണിത്. എന്താന്ന് പറഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. മരങ്ങളോട് കൂടിയുള്ള ഒരു സ്ഥലമാണ് കാനത്തൂർ. ആ സ്ഥലത്തൂടെയാണ് നമ്മൾ പോയത്. നല്ല തണുപ്പായിരുന്നു. രാവിലെ എനിക്ക് വീട്ടിൽ നിന്ന് ഇൻട്രോ എടുക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ കാറിൽ നിന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തി തന്നത്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ റാണിപുരം എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ ബാക്കിയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഞങ്ങളുടെ പ്ലാൻ എന്ന് പറഞ്ഞെങ്കിൽ റാണിപുരം പോയി കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ഡയറക്റ്റ് പള്ളിക്കര ബീച്ചിലേക്ക് പോകാമെന്നാണ്. അപ്പോൾ റാണിപുരത്ത് വെച്ച് കാണാം. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ എന്താ പറയുക, റാണിപുരം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് മുകളിൽ കയറി പോകാനുണ്ട്. ഒരുപാട് കാഴ്ചകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റാണിപുരം നല്ലൊരു പ്ലേസ് ആണെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി കണ്ട ശേഷം. വിചാരിക്കുന്ന എന്തെന്നറിയോ, ഈ മലയുടെ മുകളിലേക്ക് നമുക്ക് എത്തണം. അപ്പം അതിനുള്ള പരിശ്രമമാണ് അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത്, കാരണം ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ നടത്ത ആരംഭിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ വലിയ കുന്നിലേക്ക് എത്തണം. പക്ഷേ സ്ഥലം പൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്. കാരണം എന്ന് പറഞ്ഞെങ്കിൽ ഒരുപാട് സെക്യൂരിറ്റീസ് ഓൾറെഡി അവരെടുത്ത് തരും. കാരണം അവർ എന്താ പറയുക, ഇതിനുള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ പ്ലാസ്റ്റിക് കളയാൻ പാടില്ല എന്നൊക്കെ നമുക്ക് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കൊണ്ടുവന്ന പ്ലാസ്റ്റിക് നമ്മൾ തിരിച്ച് കൊണ്ടുവരണം. അതായത് പ്ലാസ്റ്റിക് കുപ്പിയോ എന്തെങ്കിലും നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത് ഇതുപോലെ കൊണ്ടുവന്നില്ലെങ്കിൽ ഫൈന് ലഭിക്കുന്നതാണ്. ഞാൻ റാണിപുരത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. Thank you.
നല്ല എൻജോയ്മെന്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് ഒരു ഹോട്ടലിൽ കയറിയിട്ട് എല്ലാവരും ചിക്കൻ ബിരിയാണി കഴിച്ചു. കാരണം ആ നടന്നതിൻ്റെ ക്ഷീണം ചിക്കൻ ബിരിയാണിയിൽ അങ്ങോട്ട് തീർത്തു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പള്ളിക്കര ബീച്ചിലേക്കും ബേക്കൽ കോട്ടയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് റാണിപുരം ഞാൻ കാണിച്ചു,
സെക്കൻഡ് പാർട്ടിൽ ഞാൻ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തൊരു വീഡിയോ ഉണ്ടാക്കുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.